ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് KVRൻ്റെ മുന്നിലാണ്. ഒരു 24 ദിവസമായി എൻ്റെ ഡൊമിനോർ 400 ഇതിൻ്റെ ഉള്ളിലാണ്. ഇന്നാണ് ഇപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞ്. കഴിഞ്ഞ മാസം 19 കൊണ്ടിട്ടതാണ്. എന്തായാലും ചെന്ന് നോക്കാം. ഹെഡ് അസംബ്ലിയൊക്കെ മാറ്റി വെച്ച് ഉഷാറായോ എന്ന് നോക്കട്ടെ. BS4ൻ്റെ മേജർ പ്രോബ്ലം എന്ന് വെച്ചാൽ എൻജിൻ ഹെഡിൻ്റെ അവിടെ നിന്ന് ടാപ്പറ്റ് നോയ്സ് വരും. ഒരു ടിക് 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 എന്നാണ് സൗണ്ട് ഒരു ഹെഡിൻ്റെ അവിടെ നിന്ന്. അതിൻ്റെ സൊല്യൂഷൻ എന്ന് വെച്ചാൽ BS6ൻ്റെ എൻജിൻ ഹെഡ് അസംബ്ലി മാറ്റി വെക്കലാണ്. എനിവേ എല്ലാം മാറ്റി വെച്ച് ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞ് വണ്ടി എത്തിക്കണം. എനിക്ക് കിട്ടിയിട്ട് പറയാം എന്തായി എന്തൊക്കെയുണ്ട്. ഓക്കെ, എനിവേ എല്ലാ പരിപാടിയും കഴിഞ്ഞ്. അപ്പോൾ അവർ ഇതിൽ ചെയ്തതെന്ന് വെച്ചാൽ ആക്സിലേറ്റർ കേബിൾ മാറ്റി, അതുപോലെ തന്നെ എൻജിൻ ഹെഡ് ചേഞ്ചാക്കി, പിന്നെ ഓയിൽ ഫിൽറ്ററും ചേഞ്ചാക്കി. ഇപ്പോൾ വണ്ടി ഒരുവിധം പക്ക അയക്കണ്. ഓക്കെ, ഇനി ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. എൻജിൻ്റെ ഈ ഹെഡ് ഭാഗമായിരുന്നു മാറ്റിയിരുന്നത്. ഇപ്പോൾ പണ്ടത്തെ എന്ന് പറയുമ്പോൾ ഒരു ടിക് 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 സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഓക്കെ ആയി, പക്കയായി. ഈ ഒരു ഭാഗമാണ് നമ്മൾ ചേഞ്ച് ആക്കിയത്, BS6ൻ്റെ ഇട്ടത്. ഓക്കെ, വണ്ടി ഒന്ന് ഒതുക്കിയതിന് ശേഷം ഒരു ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് എന്നുള്ളത്. ഹലോ ഗൈസ്, ഏതായാലും നമ്മൾ സാധനം എത്തിയിട്ടുണ്ട്. ഒരു 10-20 ദിവസത്തിൻ്റെ അടുത്തായിട്ടോ അവിടെ എത്തിയിട്ട്. എന്താ വെച്ചാൽ അവിടെ പറഞ്ഞ കാര്യമൊന്നുമില്ല, അവിടെ ഡീസോൺ ആയിരുന്നു. പക്ഷേ കുറച്ച് ഓവറാണ്. എന്തായാലും ഇത് ഒരു എൻജിൻ ഹെഡിൻ്റെ അവിടെ നിന്ന് ഒരു ടാപ്പറ്റ് നോയ്സ് വന്നിരുന്നു. അപ്പോൾ ഷോറൂം കാണിച്ചു കൊടുത്തു. അവർ എൻജിൻ ഹെഡ് ബുക്ക് ചെയ്തു, BS6ൻ്റെ എൻജിൻ ഹെഡ് ബുക്ക് ചെയ്തു. 19-ാം തീയതി എത്തി. കഴിഞ്ഞ മാസം വലിയ ക്വസ്റ്റ്യനാണ് ടീം ബുക്ക് ചെയ്തു. 19-ാം തീയതി എത്തി. എന്നിട്ട് അതവിടെ ഒരാഴ്ച കൊണ്ട് ഓക്കെ ആവുമെന്ന് പറഞ്ഞു. ഒരാഴ്ച കൊണ്ടൊന്നും ഓക്കെ ആയില്ല. അവിടെ 1 തുടക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഓക്കെ ആയി. ഇതിന് ആക്സിലേറ്റർ കേബിൾ അതുപോലെ തന്നെ എൻജിൻ ഹെഡ് എയർ ഫിൽറ്ററൊക്കെ ചേഞ്ച് ആക്കിയിട്ട് ടോട്ടൽ വന്ന കോസ്റ്റ് പറയുമ്പോൾ 1640 രൂപയാണ് ടോട്ടൽ വന്നത്. ഇതൊക്കെ വാറണ്ടി പെടുന്നതാണ് കേട്ടോ, എല്ലാം വാറണ്ടി പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ക്ലെയിം ചെയ്ത് മാറ്റി. ഏതായാലും സൗണ്ടൊക്കെ സ്മൂത്ത് ആയിരിക്കണം. ഇനി ഒരു 1000 കിലോമീറ്റർ വരെ എക്കണോമിയിൽ ഓടിക്കണം എന്നാണ് പറഞ്ഞത്.